ഹലോ ഗൈസ്, ഇതെൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പ്രകൃതിയിലൂടെ ഒരു യാത്രയ്ക്കാണ്. അപ്പോൾ പ്രകൃതി നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പ്രകൃതിയിലൂടെ ഒന്ന് നടന്നിട്ടൊക്കെ വരാം അല്ലേ. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പം ചവിട്ടിയിട്ടൊക്കെ തെന്നൊക്കെ ഉണ്ട്. അപ്പം നോക്കിയാൽ എന്ത് നല്ല രസം, നല്ല തണുപ്പും പിന്നെ നല്ല പച്ചപ്പും. ഇവിടെ കൂടുതൽ റബ്ബറാണ് കണ്ടോ, ഫുള്ള് റബ്ബർ നട്ടുപിടിപ്പിച്ചേക്കുക. പിന്നെ തെങ്ങ്, തേക്ക്, കശുമാവ്, പ്ലാവ് ഇതൊക്കെ കുറേ ഇവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ 4 സൈഡിലും തോട് പോകുന്നുണ്ട്. അതിലൊരു തോടാണ് ഈ തോട്. ഏതായാലും നമുക്കവിടെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം അല്ലേ. നമുക്ക് ആ തോടൊക്കെ ഒന്ന് കണ്ട് ഇറങ്ങിയിട്ടൊക്കെ വരാം. നല്ല തണുപ്പുണ്ട് കേട്ടോ തോട്ടില്, വെള്ളത്തിലൊക്കെ. പിന്നെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെള്ളമാണ്. ഇപ്പം മഴയൊന്നും അത്ര ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. എന്ത് രസം, നല്ല തണുപ്പ്. തെന്നുന്നുണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ നടന്ന് കയറാം. ഇത് കണ്ടോ, നല്ല മരങ്ങള്, പറമ്പ്, റബ്ബറ്. ഇനിയും ഉള്ളിലേക്ക് പോയാൽ കുറേ മരങ്ങളൊക്കെ കാണാം. പക്ഷെ ഉള്ളിലേക്ക് പോകാൻ മഴക്കാലൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേണ്ട, പിന്നെ ഒരു ദിവസം പോവാം.
ഹലോ ഗൈസ്, ഇന്നത്തെ യാത്ര നമ്മളോട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം അടുത്ത യാത്രയിലൂടെ. ബൈ.